ക്യാബിൻ ക്രൂ ആവാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ആക്നി അല്ലെങ്കിൽ പിമ്പിൾസ് ഈ ജോലിക്ക് വലിയൊരു പ്രശ്നമാണ് എന്ന്. സോഷ്യൽ മീഡിയ ഫുൾ ഇപ്പോൾ ഈ വൈറൽ വീഡിയോസ് ആണ് കേട്ടോ. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് യൂസ് ചെയ്യുന്ന കണ്ടപ്പോൾ എല്ലാവരെയും പോലെ ഞാനും ആ 15 days ചാലഞ്ച് ഒന്ന് ചെയ്ത് നോക്കി. സോ ദിസ് ഇസ് എഫ്റ്റ്യൂൺസ് ബ്രൈറ്റനിങ് ക്രീം. ഫേസിലുള്ള പിമ്പിൾസ്, ഡാർക്ക് സ്പോട്ട്സ്, അൺഈവൻ സ്കിൻ ടോൺ എല്ലാം റിമൂവ് ചെയ്യുന്നതാണ് ക്ലെയിം ചെയ്യുന്നത്. അത് തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. പിന്നെ ടർമറിക്, സാൻഡൽവുഡ്, നിയാസിനമൈഡ് അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസും ഉണ്ട്. ഫസ്റ്റ് ഡേ തന്നെ വിസിബിൾ റിസൾട്ട്സ് ഒന്നും കാണില്ല, ബട്ട് 1 week ഒക്കെ കഴിയുമ്പോൾ ഫേസിലെ പിമ്പിൾസ് ഒക്കെ മാറി ഒന്ന് ബ്രൈറ്റൻ ആവാൻ തുടങ്ങി. പിന്നെ പിമ്പിൾസ് വന്നതിന്റെ ഡാർക്ക് സ്പോട്ട്സും ലൈറ്റനായി. ഈ ഒരു ക്രീം തിക്ക് ആയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ഓൾസോ നൈറ്റ് ആണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഒരു 2 weeks ഒക്കെ ആകുമ്പോഴേക്കും അൺഈവൻ സ്കിൻ ടോൺ ഒക്കെ മാറി ഫേസ് ഒന്ന് ക്ലിയർ ആയ പോലെ തോന്നി. സോ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ വാട്സ്ആപ്പ് നമ്പർ ത്രൂ മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ ശരി, ടാറ്റാ.